ഇതാ പള്ളിമണികൾ മുഴങ്ങി, ഇതാ ദേവാലയം ഒരുങ്ങി. അധ്വാനിക്കുന്നവരും ഭാരത്താൽ വലയുന്നവരും അൾത്താരമുന്നിലണയാ കാൽവരിയാഗത്തിനോർമ്മയുമാ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ. ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നൊവേനയുടെ 5-ാം ദിവസമാണ്. ഈ പരിശുദ്ധ ബലിയിലും അതുപോലെ തന്നെ ഇന്നത്തെ നൊവേനയിലും പ്രത്യേകമായിട്ട് എല്ലാ രോഗികൾക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ മുതിർന്ന സഹോദരി സഹോദരന്മാരെ തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നാം എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. നമ്മളുടെ ഹൃദയങ്ങളും മനസ്സുകളും തുറന്ന് തമ്പുരാൻ്റെ തിരുസന്നിധിയിൽ നാം നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് നല്ല മനസ്സോടുകൂടി നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ തമ്പുരാൻ കേൾക്കും. ഉണ്ണീശോട് നാം നമ്മുടെ ഹൃദയങ്ങളെയും നമ്മുടെ മനസ്സുകളെയും അവിടുത്തെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് നമ്മൾക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ആദ്യത്തെ വായനയിൽ യെശയ്യാ പ്രവാചകൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഇതാണ്: കർത്താവ് മനുഷ്യരാൽ നിന്ദിക്കപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്. നമ്മുടെ ഓരോരുത്തരുടെയും വേദനകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കർത്താവ് വഹിക്കുന്നുണ്ട്. നമ്മളുടെ വേദനകൾ സന്തോഷമാക്കി മാറ്റുന്നത് കർത്താവാണ്. എപ്പോഴാണ് നമ്മളുടെ വേദനകളും പ്രയാസങ്ങളുമെല്ലാം തമ്പുരാൻ്റെ ഹിതമനുസരിച്ച് നമ്മൾക്ക് നല്ല വഴികൾ കാണിച്ചു തരുന്നത്? നാം നമ്മളെ ഓരോരുത്തരെയും തമ്പുരാനോട് ചേർത്ത് വയ്ക്കുമ്പോൾ, നമ്മുടെ പാപങ്ങളെല്ലാം തമ്പുരാനോട് ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിച്ചുകൊണ്ട് നല്ല ഹൃദയത്തോടെ നല്ല മനസ്സോടെ തമ്പുരാൻ്റെ തിരുസന്നിധിയിൽ നാം നിലനിൽക്കുമ്പോൾ, സ്നേഹമുള്ളവരെ, തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കുകയും നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ച് തമ്പുരാൻ്റെ കൂടെ ആക്കി നിലനിർത്തുകയും ചെയ്യും. ഈ പരിശുദ്ധ ബലിയിൽ പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളുടെ കുടുംബങ്ങളെ തമ്പുരാൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കാം. നമ്മളെ ഓരോരുത്തരെയും അവിടുത്തെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് നമ്മളുടെ യാചനകളും പ്രാർത്ഥനകളും തമ്പുരാനോട് നമ്മൾക്ക് തുറന്നു പറയാം. തീർച്ചയായിട്ടും ഈ പരിശുദ്ധ ബലിയിലൂടെ, ഈ നൊവേനയിലൂടെ തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കുകയും നമ്മളെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. നാം ചെയ്ത എല്ലാ പാപങ്ങളും തമ്പുരാനോട് ഏറ്റുപറഞ്ഞുകൊണ്ട് അവിടുത്തെ സ്നേഹത്താലും കാരുണ്യത്താലും നിറയ്ക്കണമേ എന്ന് നമുക്കിപ്പോൾ യാചിക്കാം. സർവശക്തനായ ദൈവത്തോടും സഹോദരി നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു, എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. ആകയാൽ നിത്യന്യായ പരിശുദ്ധ മറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരി നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പൊറുത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ,
കർത്താവേ കനിയണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങേ ഏകജാതന്റെ ജനനം വഴി അങ്ങേ ജനത്തിനായി പരിത്രാണ കർമ്മം അത്ഭുതകരമാം വിധം ആരംഭിച്ച ദൈവമേ, അങ്ങേ ദാസർക്ക് വിശ്വാസത്തിൻ്റെ ഉറപ്പ് നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അവിടുത്തെ മാർഗനിർദ്ദേശത്താൽ മഹത്വത്തിൻ്റെ വാഗ്ദാനം ചെയ്യപ്പെട്ട സമ്മാനത്തിലേക്ക് എത്തിച്ചേരുവാൻ ഇടയാക്കണമേ. അങ്ങയോടുകൂടി പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെന്നും ദൈവവും കർത്താവുമായി വാഴുന്ന അങ്ങ് ഞങ്ങളുടെ ഈ പ്രാർത്ഥന കേട്ടരുളേണമേ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് നമ്മൾ കേട്ടത് ആര് വിശ്വസിച്ചു? കർത്താവിൻ്റെ കരം ആർക്ക് വെളിപ്പെടുത്തിയിട്ടുണ്ട്? തൈച്ചെടി പോലെ വരണ്ട ഭൂമിയിൽ നിൽക്കുന്ന മുള പോലെ അവൻ അവിടുത്തെ മുൻപിൽ വളർന്നു. ശ്രദ്ധാപൂർവമായ രൂപമോ ഗാംഭീര്യമോ ആകർഷകമായ സൗന്ദര്യമോ അവനുണ്ടായിരുന്നില്ല. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. അവൻ വേദനയും ദുഃഖവും നിറഞ്ഞവനായിരുന്നു. അവനെ കണ്ടവർ മുഖം തിരിച്ചു കളഞ്ഞു. അവൻ നിന്ദിക്കപ്പെട്ടു, നാം അവനെ ബഹുമാനിച്ചതുമില്ല. അവനെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. എന്നാൽ ദൈവം അവനെ പ്രഹരിക്കുകയും ശിക്ഷിക്കുകയും ദണ്ഡിപ്പിക്കുകയും ചെയ്തതെന്ന് നാം കരുതി. നമ്മുടെ അക്രമങ്ങൾക്ക് വേണ്ടിയാണ് അവൻ മുറിവേൽപ്പിക്കപ്പെട്ടത്, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി. അവൻ്റെ കഷ്ടതകളാൽ അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. ആടുകളെ പോലെ നാം വഴിതെറ്റിപ്പോയി. നാം ഓരോരുത്തരും സ്വന്തം വഴിക്ക് പോയി. നമ്മുടെ അകൃത്യങ്ങൾക്ക് കർത്താവ് അവൻ്റെ മേൽ ചുമത്തി. കർത്താവിൻ്റെ വചനം. പ്രതിവചന സങ്കീർത്തനം. കർത്താവേ, എല്ലാ ജനതകളും അങ്ങയുടെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിക്കട്ടെ. കർത്താവേ, എല്ലാ ജനതകളും അങ്ങയുടെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിക്കട്ടെ. ദൈവമേ, രാജാവിന് അങ്ങയുടെ നീതിബോധവും രാജകുമാരന് അങ്ങയുടെ ധർമ്മനിഷ്ഠയും നൽകണമേ. അവൻ അങ്ങയുടെ ജനത്തെ ധർമ്മനിഷ്ഠയോടും അങ്ങയുടെ ദരിദ്രരെ നീതിയോടും ഭരിക്കട്ടെ. കർത്താവേ, എല്ലാ ജനതകളും അങ്ങയുടെ മുൻപിൽ സാഷ്ടാംഗം പ്രണാമിക്കട്ടെ. പീഡനത്തിൽ നിന്നും അക്രമത്തിൽ നിന്നും അവരുടെ ജീവൻ അവർ വീണ്ടെടുക്കും. അവരുടെ രക്തം അവന് വിലയേറിയതായിരിക്കും. അവനു വേണ്ടി ഇടവിടാതെ പ്രാർത്ഥന ഉയരട്ടെ. അവന്റെ മേൽ അനുഗ്രഹം ഉണ്ടാകട്ടെ. കർത്താവേ, എല്ലാ ജനതകളും അങ്ങയുടെ മുൻപിൽ സാഷ്ടാംഗം പ്രണാമിക്കട്ടെ. അവന്റെ നാമം നിത്യം നിലനിൽക്കട്ടെ. സൂര്യനുള്ളിടത്തോളം കാലം അവന്റെ കീർത്തി നിലനിൽക്കട്ടെ. അവനെ പോലെ അനുഗ്രഹീതരാകട്ടെ എന്ന് ജനം പരസ്പരം ആശംസിക്കട്ടെ. ജനതകൾ അവനെ അനുഗ്രഹീതനെന്ന് വിളിക്കട്ടെ. കർത്താവേ, എല്ലാ ജനതകളും അങ്ങയുടെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിക്കട്ടെ. വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തിങ്കലായിരുന്നു, ആ വചനം സത്യദൈവമായിരുന്നു, സത്യദൈവം ത്രിത്വമായിരുന്നു. അതിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തിങ്കലായിരുന്നു, ആ വചനം സത്യദൈവമായിരുന്നു, സത്യദൈവം ത്രിത്വമായിരുന്നു. ജീവിക്കുന്നു, യേശു ജീവിക്കുന്നു,
കർത്താവ് നിങ്ങളോടുകൂടെ. അങ്ങേ ആത്മാവോടും കൂടെ. യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന. കർത്താവേ, അങ്ങേക്ക് മഹത്വം. അധ്യായം 19, തിരുവചനങ്ങൾ 28 മുതൽ 37 വരെ. അനന്തരം എല്ലാം നിറവേറി കഴിഞ്ഞുവെന്ന് അറിഞ്ഞ് തിരുവെഴുത്ത് പൂർത്തിയാക്കാൻ വേണ്ടി യേശു പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. ഒരു പാത്രം നിറയെ വിനാഗിരി അവിടെയുണ്ടായിരുന്നു. അവർ വിനാഗിരിയിൽ കുതിർത്ത ഒരു നീർപ്പഞ്ഞ് ഹിസ്സോപ്പ് ചെടിയുടെ തണ്ടിൽ വെച്ച് അവൻ്റെ ചുണ്ടോടടുപ്പിച്ചു. യേശു വിനാഗിരി സ്വീകരിച്ചിട്ട് പറഞ്ഞു, എല്ലാം പൂർത്തിയായിരിക്കുന്നു. അവൻ തല ചായ്ച്ച് ആത്മാവിനെ സമർപ്പിച്ചു. അത് സാബത്തിനുള്ള ഒരുക്കത്തിൻ്റെ ദിവസമായിരുന്നു. ആ സാബത്ത് ഒരു വലിയ ദിവസമായിരുന്നു. സാബത്തിൽ ശരീരങ്ങൾ കുരിശിൽ കിടക്കാതിരിക്കാൻ വേണ്ടി അവരുടെ കാലുകൾ തകർക്കാനും അവരെ നീക്കം ചെയ്യാനും യഹൂദർ പീലാത്തോസിനോട് ആവശ്യപ്പെട്ടു. അതിനാൽ പടയാളികൾ വന്ന് അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരുന്ന 2 പേരുടെയും കാലുകൾ തകർത്തു. അവർ യേശുവിനെ സമീപിച്ചപ്പോൾ അവൻ മരിച്ചു കഴിഞ്ഞുവെന്ന് കാണുകയാൽ അവൻ്റെ കാലുകൾ തകർത്തില്ല. എന്നാൽ പടയാളികളിൽ ഒരുവൻ അവൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി. ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. അത് കണ്ടയാൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. അവൻ്റെ സാക്ഷ്യം സത്യവുമാണ്. നിങ്ങളും വിശ്വസിക്കേണ്ടതിന് താൻ സത്യമാണ് പറയുന്നതെന്ന് അവൻ അറിയുകയും ചെയ്യുന്നു. അവൻ്റെ അസ്ഥികളിൽ ഒന്നുപോലും തകർക്കപ്പെടുകയില്ല എന്ന തിരുവെഴുത്ത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇത് സംഭവിച്ചത്. മറ്റൊരു തിരുവെഴുത്ത് പറയുന്നു, തങ്ങൾ കുത്തി മുറിവേൽപ്പിച്ചവനെ അവൻ നോക്കി നിൽക്കും. കർത്താവിൻ്റെ സുവിശേഷം. ഈ സുവിശേഷ വചനങ്ങൾ നമ്മുടെ പാപങ്ങൾ നീക്കം ചെയ്യുമാറാകട്ടെ. ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നാം എല്ലാവരും ഈ അൾത്താരയ്ക്ക് മുമ്പിൽ പരിശുദ്ധ ബലി അർപ്പിക്കുവാനായിട്ട് വളരെ ഭക്തിയോടുകൂടി ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. നമ്മളുടേതായ യാചനകളും പ്രാർത്ഥനകളും തമ്പുരാൻ്റെ തിരുസന്നിധിയിൽ വിശ്വാസത്തോടുകൂടി നാം അർപ്പിക്കുകയാണ്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, നാം വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ തമ്പുരാൻ കേൾക്കുകയും അതിനനുസരിച്ച് നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യുമെന്ന്. നമ്മളുടെ ഓരോരുത്തരുടെയും വിശ്വാസമാണ് നമ്മളെ ഓരോരുത്തരെയും ഈ അൾത്താരയ്ക്ക് മുമ്പിൽ ബലിയിൽ പങ്കെടുക്കുവാനായി അല്ലെങ്കിൽ ബലിയർപ്പിക്കുവാനായി ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത്. നാം ഇന്ന് പ്രത്യേകമായിട്ട് എല്ലാ രോഗികൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ എൽഡർലി പീപ്പിളിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. എൽഡർലി മെമ്പേഴ്സ് ഓഫ് അവർ കമ്മ്യൂണിറ്റി, പ്രായം ചെന്ന എല്ലാ വ്യക്തികളെയും തമ്പുരാൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നാം പ്രാർത്ഥിക്കുന്നു. സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ നാം കേൾക്കുകയുണ്ടായി, യേശു ക്രിസ്തു തൻ്റെ ആത്മാവിനെ തൻ്റെ പിതാവിൽ സമർപ്പിക്കുന്നതിന് മുമ്പായിട്ട് പറഞ്ഞ വാക്കുകൾ. അതിലൊരു വാക്കിതാണ്, 4ാമത്തെ സംഭവം എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ്, എനിക്ക് ദാഹിക്കുന്നു. കർത്താവ് പറഞ്ഞ ഈ വാക്കുകൾ, എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ, ഈ ദാഹം എന്തിനെ പറ്റിയുള്ള അല്ലെങ്കിൽ എന്തിനെക്കുറിച്ചുള്ള ദാഹമായിരുന്നു? നാം എല്ലാവരും നമ്മൾ എവിടെയെങ്കിലും ദൂരസ്ഥലത്തേക്ക് അല്ലെങ്കിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ
സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്ന സമയത്താണെങ്കിലും അവരുടെ ബാഗുകളിൽ ഒരു കുപ്പി വെള്ളം നിറച്ച് നാം വയ്ക്കാറുണ്ട്. എന്തിനു വേണ്ടിയാണ്? ദാഹിക്കുമ്പോൾ കുടിക്കുവാൻ വേണ്ടി. ഒരുപക്ഷെ നാം ഈ പള്ളിയിലേക്ക് പരിശുദ്ധ ബലി അർപ്പിക്കുവാനായിട്ട് കടന്നു വരുന്ന സമയം നമ്മളുടെ വണ്ടികളിൽ നാം ഒരു കുപ്പി വെള്ളം ശേഖരിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടി? ദാഹിക്കുമ്പോൾ കുടിക്കുവാൻ വേണ്ടി. കുരിശിൽ തറയ്ക്കപ്പെട്ട യേശു തൻ്റെ ആത്മാവിനെ തൻ്റെ പിതാവിൻ്റെ കരങ്ങളിലേക്ക് അല്ലെങ്കിൽ പിതാവിലേക്ക് സമർപ്പിക്കുന്നതിന് മുമ്പായിട്ട് പിതാവിനോട് അവിടെ കൂടിയിരുന്ന മക്കൾ എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. ഇതിനർത്ഥം എന്താണ്? യോഹന്നാന്റെ സുവിശേഷം അധ്യായം 4 വാക്യം 7 നാം വായിക്കുന്നുണ്ട്. സമരിയാക്കാരിയായ സ്ത്രീയോട് യേശു ക്രിസ്തു വെള്ളം ചോദിക്കുന്നുണ്ട് കുടിക്കുവാനായിട്ട്. എന്നാൽ വെള്ളം ചോദിക്കുന്ന യേശു ആ മകളിൽ നിന്ന് വെള്ളം സ്വീകരിക്കുന്നില്ല, കുടിക്കുന്നില്ല. മറിച്ച് ആ മകൾക്ക് ജീവന്റെ ജലം നൽകുകയാണ് യേശു ചെയ്തത്. തമ്പുരാന്റെ തിരുസന്നിധിയിലേക്ക് പൂർണ്ണമായ സമർപ്പണ ബോധത്തോടുകൂടി വരുന്ന മക്കൾക്ക് യേശു നൽകുന്നത് ജീവന്റെ ജലമാണ്. എന്നും ജീവിക്കുവാൻ വേണ്ടി, ഒരിക്കലും ദാഹിക്കാതിരിക്കുവാൻ ദൈവം നൽകുന്നത്, തൻ്റെ പുത്രനിലൂടെ നൽകുന്നത് ജീവന്റെ ജലമാണ്. സ്നേഹമുള്ളവരെ, ആ ജീവന്റെ ജലം പൂർണ്ണമായി സ്വീകരിക്കുവാനും അത് സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിൽ ജീവിക്കുവാനും വേണ്ടിയാണ് നാം ഓരോരുത്തരും ഈ അൾത്താരയ്ക്ക് മുമ്പിൽ വന്നിരിക്കുന്നത്. നമ്മളുടെ വിശ്വാസമാണ് നമ്മളെ ഓരോരുത്തരെയും യേശുവിൽ ജീവിപ്പിക്കുന്നത്. ദൈവം തൻ്റെ മകനിലൂടെ ജീവന്റെ ജലം നൽകുമ്പോൾ ആ ജലം സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മകളായി നിലനിൽക്കുവാനും ജീവിക്കുവാനും വേണ്ടിയാണ് ഈ പരിശുദ്ധ ബലി നാം എല്ലാവരും ഒരുമിച്ച് അർപ്പിക്കുന്നത്. അപ്പോൾ യേശു പറഞ്ഞ വാക്ക് ദാഹിക്കുന്നു. എന്തിൻ്റെ ദാഹമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്? ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് പാപങ്ങൾ നിമിത്തം അകന്നുപോയ മക്കൾക്ക് വേണ്ടിയുള്ള ദാഹം. ദൈവ തിരുസന്നിധിയിൽ നിന്ന് പാപങ്ങൾ മൂലം, തെറ്റുകൾ മൂലം, വീഴ്ചയിലും പോരായ്മകളെല്ലാം ദൈവത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാനുള്ള ദാഹമാണ് യേശു ക്രിസ്തു തന്നെ കുരിശിൽ കിടന്നുകൊണ്ട് പറഞ്ഞത്. എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം, കൽക്കത്തയിലെ വിശുദ്ധ മദർ തെരേസ ഇങ്ങനെ പറയുന്നു: യേശു ക്രിസ്തു കുരിശിൽ കിടന്നുകൊണ്ട് പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. ഈ ദാഹത്തെക്കുറിച്ച് മദർ തെരേസ ഇങ്ങനെയാണ് പറയുന്നത്: ഇത് സ്നേഹത്തിന് വേണ്ടിയുള്ള ദാഹമാണ്. എല്ലാവരുടെയും, ദരിദ്രൻ്റെയും അതുപോലെ തന്നെ ധനികൻ്റെയും ദാഹമാണ്. സ്നേഹത്തിന് വേണ്ടിയുള്ള ദാഹം. എല്ലാവരെയും ദൈവസ്നേഹത്തിൽ നിലനിർത്തുവാൻ വേണ്ടി ദൈവം തൻ്റെ മകനെ നമ്മളുടെ ഇടയിലേക്ക് അയച്ചപ്പോൾ, വചനം മാംസമായി നമ്മുടെ ഇടയിൽ നിലനിർത്തിയപ്പോൾ, തീർച്ചയായിട്ടും നാം ക്രിസ്മസ് ആഘോഷിച്ചു. എന്തിൻ്റെ തിരുനാളാണ്? വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചതിൻ്റെ തിരുനാൾ. ദൈവം സ്നേഹമാണെന്ന് വചനത്തിലൂടെ മനസ്സിലാക്കി തന്ന തിരുനാൾ. എന്നാൽ ഈ യേശു ക്രിസ്തുവായി വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിക്കുന്ന യേശുവാണ് കുരിശിൽ കിടന്നുകൊണ്ട് പറഞ്ഞത്, എനിക്ക് ദാഹിക്കുന്നു. എല്ലാ മക്കളെയും ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള ദാഹമാണ്. എന്നാൽ സ്നേഹമുള്ളവരെ, ഈ ദാഹം നാം പൂർണ്ണമായിട്ട് സ്വീകരിക്കുന്നുണ്ടോ? ദൈവം യേശു ക്രിസ്തു പറയുന്ന ഈ ദാഹത്തിലൂടെ നാം ഓരോരുത്തരും പശ്ചാത്തപിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ വരുവാനായിട്ട് നാം വെമ്പൽ കൊള്ളുന്നുണ്ടോ? നാം ഓരോരുത്തരും പശ്ചാത്തബോധത്തോടുകൂടി നമ്മുടെ പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ച് ദൈവത്തോട് ഏറ്റുപറഞ്ഞുകൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ തിരുസന്നിധിയിലേക്ക് നാം വരുമ്പോൾ തീർച്ചയായിട്ടും സ്നേഹമുള്ളവരെ, ദൈവസ്നേഹത്തിൽ നമ്മൾക്ക് നിലനിൽക്കുവാനായിട്ട് സാധിക്കുന്നു. സിയന്നയിലെ വിശുദ്ധ കാതറിൻ പറയുന്ന ഇതാണ്: യേശു ക്രിസ്തു കുരിശിൽ കിടന്നുകൊണ്ട് എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥം ഇതായിരിക്കാം: ദൈവത്തിൻ്റെ മഹത്വത്തിനും അതുപോലെ തന്നെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയുമുള്ള ശക്തവും അടങ്ങാത്തതുമായ ദാഹമാണ് ഒരാത്മാവ് ഉണരുന്നത്. ദൈവത്തിൻ്റെ മഹത്വത്തിനും വേണ്ടിയും അതുപോലെ തന്നെ ദൈവമക്കളുടെ രക്ഷയ്ക്കും വേണ്ടിയുള്ള അടങ്ങാത്ത ദാഹമാണ് യേശു ക്രിസ്തു കുരിശിൽ കിടന്നുകൊണ്ട് പറഞ്ഞപ്പോൾ ഉദ്ദേശിച്ചത്. അതായത് എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ ഏറ്റവും പൂർണ്ണമായ അർത്ഥം എന്ന് പറയുന്നത്, സ്നേഹമുള്ളവരെ, ഈ പരിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ കർത്താവ് നമ്മൾക്ക് വേണ്ടി ഓരോരുത്തർക്കും ദാഹിക്കുന്നുണ്ട്.
കാരണം പലപ്പോഴും നാം നമ്മളെ തന്നെ പാപത്തിൻ്റെ കുഴിയിലേക്ക് വീഴ്ത്തിയിട്ട് ദൈവത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന മാറി നിൽക്കുന്ന എത്രയോ സന്ദർഭങ്ങളുണ്ട് നമ്മളുടെ ജീവിതത്തിൽ. ഒരുപക്ഷെ നമ്മളുടെ കുടുംബത്തിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ നാം ജോലി ചെയ്യുന്ന എവിടെയാണോ ആ അവസ്ഥയിലായിരിക്കാം നമ്മളെ തന്നെ അകറ്റി നിർത്തിയിരിക്കുന്നത്. എന്നാൽ യേശു ക്രിസ്തു ഈ പരിശുദ്ധ ബലി നാം ഒരുമിച്ചർപ്പിക്കുമ്പോൾ നമ്മളോട് പറയുന്ന ഇതാണ്: ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് വരിക, ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുക. അപ്പോൾ നമ്മളുടെ ജീവിതത്തിലേക്ക് ദൈവം അറിഞ്ഞു തന്നിട്ടുള്ള കുരിശുകൾ, വേദനയും സങ്കടങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമാർന്ന കുരിശുകൾ നമ്മൾക്ക് ഓരോരുത്തർക്കും വഹിക്കുവാനുള്ള കരുത്തും ശക്തിയും തമ്പുരാൻ തരും. അപ്പോൾ നാം ഒരുമിച്ചർപ്പിക്കുന്ന പ്രാർത്ഥനകൾക്കും അതുപോലെ തന്നെ നാം ഒരുമിച്ചർപ്പിക്കുന്ന ഈ ബലിയിലൂടെയും തമ്പുരാൻ്റെ സ്നേഹത്തിൽ നിലനിന്നുകൊണ്ട് നമ്മളുടെ ജീവിതത്തിലേക്ക് വരുന്ന കുരിശുകൾ വഹിക്കുവാനുള്ള കരുത്തും ശക്തിയും സ്നേഹമുള്ളവരെ തമ്പുരാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും തരുകയും അതുപോലെ തന്നെ നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യും. ഈ പരിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ നല്ലവനായ യേശു ക്രിസ്തുവിനോട് നമ്മൾക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ പരിശുദ്ധ ബലിയിലൂടെ തമ്പുരാൻ്റെ സ്നേഹത്തിൽ ഒന്നാകുവാനും അതുപോലെ തന്നെ നാം ആർക്ക് വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത് ആ പ്രാർത്ഥനയുടെ അനുഗ്രഹം പ്രാപിച്ചുകൊണ്ട് യേശുവിനെ സ്നേഹിക്കുന്ന, യേശുവിൽ ജീവിക്കുന്ന നല്ല മക്കളായി ജീവിക്കുവാനുള്ള കൃപ നമ്മൾക്ക് തരണമേ എന്ന് നമ്മൾക്ക് ഒരുമിച്ച് ഈ പരിശുദ്ധ ബലിയിൽ പ്രാർത്ഥിക്കാം. അൾത്താരമുൻപിൽ കാരുണ്യവാനേ ഞാൻ നിൽപ്പൂ. കാഴ്ചകളോടൊപ്പം മാമകഹൃദയം കർത്താവേ അങ്ങ് സ്വീകരിക്കൂ. കാഴ്ചകളേകാം അൾത്താരമുൻപിൽ കാരുണ്യവാനേ ഞാൻ നിൽപ്പൂ. കാഴ്ചകളോടൊപ്പം മാമകഹൃദയം കർത്താവേ അങ്ങ് സ്വീകരിക്കൂ. ആകുലമാകുമെൻ മാനസം നാഥാ, അൾത്താരമുന്നിൽ ഞാൻ ഏകിടുന്നു. ആകുലമാകുമെൻ മാനസം നാഥാ, അൾത്താരമുന്നിൽ ഞാൻ ഏകിടുന്നു. ഇടറുന്ന വഴികളിൽ അനുദിനം നീങ്ങുന്ന എളിയവരെന്നെയും സ്വീകരിക്കൂ. ഇടറുന്ന വഴികളിൽ അനുദിനം നീങ്ങുന്ന എളിയവരെന്നെയും സ്വീകരിക്കൂ. കാഴ്ചകളേകാം അൾത്താരമുൻപിൽ കാരുണ്യവാനേ ഞാൻ നിൽപ്പൂ. കാഴ്ചകളോടൊപ്പം മാമകഹൃദയം കർത്താവേ അങ്ങ് സ്വീകരിക്കൂ. സഹോദരൻ്റെയും നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ. കർത്താവിന്റെ നാമത്തിലെ സ്തുതിക്കും മഹിമയ്ക്കും നമ്മുടെ അവിടുത്തെ തിരുസ്വഭാവം മുഴുവന്റെ നന്മയ്ക്കുമായി അങ്ങേ കരങ്ങളിൽ നിന്ന് ഈ ബലി സ്വീകരിക്കുമാറാകട്ടെ. ഇന്നത്തെ പരിശുദ്ധ ബലി പ്രത്യേകമായി സമർപ്പിക്കുന്ന നന്ദി സൂചകമായി സെലിൻ, വിനീത്, കൊറിയ, റെട്രിന, റോബിൻ ആൻഡ് ഫാമിലി, രഞ്ജു, മിനു, ആഷർ, അന്ന, ഈവ, എലിസബത്ത് ജെറിസൺ, പ്രത്യേക നിയോഗത്തിന് വേണ്ടി എലിസബത്ത് ജെറിസൺ, ജവീറ്റ, ഇസബെല്ല,
ജെഫി മേരി മാത്യു. കർത്താവേ, മഹത്വപൂർണമായ കൈമാറ്റം സാക്ഷാത്കരിക്കുന്ന ഞങ്ങളുടെ കാഴ്ച വസ്തുക്കൾ അങ്ങ് സ്വീകരിക്കണമേ. അങ്ങനെ അങ്ങ് നൽകിയവ സമർപ്പിക്കുന്ന ഞങ്ങളെ അങ്ങയെ തന്നെ സ്വീകരിക്കുവാൻ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന അങ്ങ് കേട്ടരുളേണമേ. കർത്താവ് നിങ്ങളോടുകൂടെയും അങ്ങേ ആത്മാവോടും കൂടെ. ഹൃദയങ്ങൾ ഉയർത്തുവിൻ. കർത്താവിലേക്ക് ഞങ്ങൾ ഉയർത്തിയിരിക്കുന്നു. നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം. അത് ഉചിതവും ന്യായവും അത്രേ. കർത്താവേ, പരിശുദ്ധനായ പിതാവേ, സർവശക്തനും നിത്യനുമായ ദൈവമേ, എങ്ങും എപ്പോഴും അങ്ങേക്കു ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ. എന്തെന്നാൽ ഇന്ന് ക്രിസ്തുവിൽ ഞങ്ങളുടെ രക്ഷയുടെ രഹസ്യം ജനതകളുടെ പ്രകാശമായി അങ്ങ് വെളിപ്പെടുത്തുകയും ഞങ്ങളുടെ മർത്യപ്രകൃതിയുടെ സത്തയിൽ അവിടുന്ന് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവിടുത്തെ അമർത്യതയുടെ നവ്യമഹിമയാൽ ഞങ്ങളെ സമുദ്ധരിക്കുകയും ചെയ്തു. ആകയാൽ മാലാഖമാരോടും പ്രധാന മാലാഖമാരോടും ഭദ്രാസനന്മാരോടും അധീശന്മാരോടും സ്വർഗീയ സൈന്യത്തിൻ്റെ എല്ലാ വൃന്ദങ്ങളോടുമൊത്ത് അവിരാമം പ്രകീർത്തിച്ചുകൊണ്ട് അങ്ങേ മഹത്വത്തിൻ്റെ ഗീതം ഞങ്ങൾ ആലപിക്കുന്നു. പരിശുദ്ധൻ പരമശക്തൻ നിരന്തരം മുഴങ്ങുന്നു വാനിലേവം. ഇഹ പരമഖിലവും അഖിലേശ്വര മഹിമയ നിറയുന്നു നിരുപമമേ. ഓശാന ഈശനു സദനം. ഓശാന ഓശാന ഓശാന. സ്നേഹമുള്ളവരെ, നമ്മളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങൾ ഒരിക്കൽ കൂടി തമ്പുരാൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കാം. എല്ലാ രോഗികളെയും അതുപോലെ തന്നെ എൽഡർലി മെമ്പേഴ്സിനെയും തമ്പുരാൻ്റെ തിരുസന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഭക്തിയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങ് സത്യമായും പരിശുദ്ധനാകുന്നു. അങ്ങ് സൃഷ്ടിച്ച സർവചരാചരങ്ങളും സമുചിതമായി അങ്ങയെ വാഴ്ത്തുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു വഴി പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലും പ്രവർത്തനത്താലും അങ്ങ് പ്രപഞ്ചം ഉജ്ജീവിപ്പിക്കുകയും പൗത്രീകരിക്കുകയും ചെയ്യുന്നു. സൂര്യോദയം മുതൽ അസ്തമയം വരെ നിർമ്മലമായൊരു ബലി അങ്ങേ നാമത്തിന് അർപ്പിക്കപ്പെടേണ്ടതിന് ഒരു ജനത്തെ ഒരുമിച്ച് കൂട്ടുന്നതിൽ നിന്ന് അങ്ങ് വിരമിക്കുന്നില്ല. അതുകൊണ്ട് കർത്താവേ, താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. വിശുദ്ധീകരിക്കാനായി അങ്ങേക്ക് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ തിരുമുൽ കാഴ്ചകൾ അതേ ആത്മാവാൽ പവിത്രമാക്കാൻ കനിയണമേ. അങ്ങനെ ഇവ അങ്ങേ ദിവ്യപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ ശരീരവും
രക്തവുമായി തീരുമാറാകട്ടെ. അവിടുത്തെ കൽപ്പനയനുസരിച്ച് ഈ ദിവ്യരഹസ്യങ്ങൾ ഞങ്ങൾ ആഘോഷിക്കുന്നു. എന്തെന്നാൽ അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്ത് അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് ആശീർവദിച്ച് മുറിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയും അർപ്പിക്കുവാനിരിക്കുന്ന എൻ്റെ ശരീരം ആകുന്നു. യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. അപ്രകാരം തന്നെ അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് ആശീർവദിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്കു വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എൻ്റെ രക്തത്തിൻ്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. പാവനാത്മാവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. വിശ്വാസത്തിൻ്റെ രഹസ്യം. കർത്താവേ, അങ്ങ് വീണ്ടും വരുന്നതുവരെ അങ്ങേ മരണം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, അങ്ങേ ഉയർപ്പ് ഞങ്ങൾ ഏറ്റുപറയുന്നു. അതിനാൽ കർത്താവേ, അങ്ങേ പുത്രൻ്റെ രക്ഷാകരമായ പീഡാസഹനവും മഹനീയമായ ഉയർപ്പും സ്വർഗാരോഹണവും ഓർത്തുകൊണ്ടും അവിടുത്തെ പ്രത്യാഗമനം പ്രതീക്ഷിച്ചുകൊണ്ടും ജീവദായകവും പരിപാവനവുമായ ബലി കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് അങ്ങേക്ക് ഞങ്ങൾ അർപ്പിക്കുന്നു. അങ്ങേ സഭയുടെ ബലി തൃക്കൺ പാർക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ബലിയിൽ പ്രസാദിക്കാൻ അങ്ങ് ആഗ്രഹിച്ച ബലിവസ്തു അംഗീകരിച്ച് അങ്ങേ തിരുക്കുമാരൻ്റെ ശരീരരക്തങ്ങളാൽ പരിപോഷിതരായും അവിടുത്തെ പരിശുദ്ധാത്മാവാൽ പരിപൂരിതരായും ഞങ്ങൾ ക്രിസ്തുവിൽ ഒരു ശരീരവും ഒരാത്മാവുമായി തീരുവാൻ അനുഗ്രഹിക്കണമേ. അവിടുന്ന് ഞങ്ങളെ അങ്ങേക്കുള്ള നിത്യമായ ഒരു കാണിക്കുകയായി തീർക്കുമാറാകട്ടെ. അങ്ങനെ അങ്ങേ തിരഞ്ഞെടുക്കപ്പെട്ടവരോടൊത്ത് അവകാശം ഞങ്ങൾക്ക് ലഭിക്കുവാനിടയാക്കണമേ. വിശിഷ്യ ദൈവമാതാവായ ഏറ്റവും പരിശുദ്ധ കന്യാമറിയത്തോടും ആ കന്യകയുടെ ഭർത്താവായ ഭാഗ്യപ്പെട്ട ഔസേപ്പിനോടും അനുഗ്രഹീതരെ അപ്പോസ്തലന്മാരോടും മഹിമേറിയ രക്തസാക്ഷികളോടും എല്ലാ വിശുദ്ധരോടുമൊത്ത് അങ്ങേ സന്നിധിയിലുള്ളവരുടെ നിരന്തര മധ്യസ്ഥത്താൽ സഹായം കൈവരുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ അനുരഞ്ജനത്തിൻ്റെ ഈ ബലി സർവ്വലോകത്തിൻ്റെയും ശാന്തിയും രക്ഷയും പരിപോഷിപ്പിക്കുവാൻ ഇടയാക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അങ്ങേ ദാസനായ ഞങ്ങളുടെ ഫ്രാൻസിസ് പാപ്പയോടും ഞങ്ങളുടെ രൂപതാധ്യക്ഷനായ പീറ്റർ പോൾ മെത്രാനോടും മെത്രാൻ പദവിയിലുള്ളവരോടും വൈദിക ഗണത്തോടും അങ്ങ് നേടിയെടുത്ത സകല ജനങ്ങളോടുമൊത്ത് ഈ ഭൂമിയിൽ തീർത്ഥാടനം ചെയ്യുന്ന അങ്ങേ സഭയെ വിശ്വാസത്തിലും സ്നേഹത്തിലും ഉറപ്പിക്കുവാൻ കനിയണമേ. അങ്ങേ തിരുമുമ്പിൽ നിൽക്കുവാൻ അങ്ങ് തിരുവുള്ളമായ ഈ കുടുംബത്തിൻ്റെ അപേക്ഷകൾ ദയാപൂർവം കേട്ടരുളയണമേ. കാരുണ്യവാനായ പിതാവേ, എല്ലായിടത്തും ചിതറിക്കിടക്കുന്ന അങ്ങേ എല്ലാ മക്കളെയും അങ്ങിലേക്ക് ദയാപൂർവം ഒന്നിപ്പിക്കണമേ. ഞങ്ങളുടെ മൃതിയടഞ്ഞ സഹോദരരെയും അങ്ങേ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ഈ ലോകത്തിൽ നിന്ന് കടന്നുപോയ എല്ലാവരെയും അങ്ങേ രാജ്യത്തിൽ ദയാപൂർവം ഒന്നിപ്പിക്കണമേ. അവിടെ ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി
ഞങ്ങളായിരിക്കുന്നതോടൊപ്പം അങ്ങേ മഹത്വത്താൽ നിത്യമായി സംതൃപ്തരാക്കപ്പെടുമെന്നും ഞങ്ങൾ പ്രത്യാശിക്കുന്നു. എന്തെന്നാൽ ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴിയാണല്ലോ സകല നന്മകളും അങ്ങ് ലോകത്തിൻ്റെ മേൽ വർഷിക്കുന്നത്. ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നും എന്നേക്കും. ആമേൻ. രക്ഷാകരമായ കൽപ്പനകളാൽ ഉദ്ബോധിതരായും ദിവ്യോപദേശത്താൽ രൂപവൽകൃതരായും നിർഭയം നമുക്ക് ഏറ്റുചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, എല്ലാ തിന്മകളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളിൽ സമാധാനം കനിവാർന്ന് നൽകണമേ. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ച് ഞങ്ങളെപ്പോഴും പാപത്തിൽ നിന്ന് മോചിതരാകുകയും എല്ലാ വിപത്തുകളിൽ നിന്ന് സുരക്ഷിതരാകുകയും ചെയ്യുമാറാകട്ടെ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നുവെന്ന് അങ്ങേ അപ്പോസ്തലന്മാരോട് അരുൾ ചെയ്ത കർത്താവായ യേശു ക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളല്ല പിന്നെയോ അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കൻ പാർത്ത് അങ്ങേ തിരുവുള്ളം അനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകാൻ കനിയണമേ. എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടരുളയണമേ. കർത്താവിൻ്റെ സമാധാനം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അങ്ങേ ആത്മാവോടും കൂടെ. നിങ്ങൾ പരസ്പരം സമാധാനം ആശംസിക്കുവിൻ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടെ ഞങ്ങളിൽ കനിയണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടെ ഞങ്ങളിൽ കനിയണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടെ ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. ശരീരത്തിൽ സംരക്ഷണവും സ്വീകാര്യത ഔഷധമായി സ്വീകരിക്കുമാറാകട്ടെ. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നവൻ. ദിവ്യ കുഞ്ഞാടിൻ്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ അനുഗ്രഹീതർ. കർത്താവേ, അങ്ങയുടെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. അങ്ങ് ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ആത്മാവ് സുഖം പ്രാപിക്കും.
അടിയനിതാ തിരുമുൻപിൽ അലിവോടെ എന്നെ തൊടേണേ. അതുമാത്രമാണെന്റെ ആശ. ദിവ്യകാരുണ്യമേ ഈശോ, സ്നേഹവാത്സല്യമേ ഈശോ, എന്റെ നെഞ്ചിന്റെ താളം നീയല്ലോ, എന്റെ ശ്വാസത്തിൻ നാളം നീയല്ലോ. അടിയനിതാ തിരുമുൻപിൽ അലിവോടെ എന്നെ തൊടേണേ. അതുമാത്രമാണെന്റെ ആശ. ഏതോ ഓരമ്മ തൻ കയ്യാ അങ്ങ് രൂപം ലഭിച്ചൊരപ്പം നിൻ കയ്യിൽ കുർബാനയായി നീ വാഴ്ത്തി മുറിച്ചു വിളമ്പി. ഏതോ ഓരമ്മ തൻ കയ്യാ അങ്ങ് രൂപം ലഭിച്ചൊരപ്പം നിൻ കയ്യിൽ കുർബാനയായി നീ വാഴ്ത്തി മുറിച്ചു വിളമ്പി. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, പരിശുദ്ധമായ ഈ ദിവരഹസ്യങ്ങളുടെ ശക്തിയാൽ ഞങ്ങളുടെ ജീവിതം നിരന്തരം ശക്തിപ്പെടുവാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന അങ്ങ് കേട്ടരുളേണമേ. കർത്താവ് നിങ്ങളോടുകൂടെ. അങ്ങേ ആത്മാവോടുകൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദിവ്യപൂജ സമാപിച്ചു. ക്രിസ്തുവിൻ്റെ സമാധാനത്തിൽ പോകുവിൻ. ദൈവത്തിന് നന്ദി. ഉണ്ണീശോയോടുള്ള നൊവേന. നമ്മളെല്ലാവരുടെയും നിയോഗങ്ങൾ ഉണ്ണീശോയുടെ തിരുമുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് എല്ലാ രോഗികളെയും ഉണ്ണീശോയുടെ തിരുസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. അവിടുത്തെ ദിവ്യ ചൈതന്യത്താൽ എല്ലാവരെയും സുഖപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം എല്ലാ പ്രായം ചെന്ന വ്യക്തികളെയും ഉണ്ണീശോയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്കിപ്പോൾ ഈ നൊവേനയിൽ പ്രാർത്ഥിക്കാം. പ്രാരംഭ പ്രാർത്ഥന. പരിശുദ്ധ കന്യാമറിയത്തിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി ബത്ലഹേമിലെ പുൽത്തൊട്ടിയിൽ ജാതനായ ദിവ്യ ഉണ്ണീശോയെ അങ്ങയെ സന്ദർശിക്കുവാൻ എത്തിയ ആട്ടിടയന്മാരെ പോലെ ഇതാ ഞങ്ങളും അങ്ങയുടെ തിരുസന്നിധിയിൽ അണഞ്ഞിരിക്കുന്നു. അത്യുന്ന ദൈവത്തിൻ്റെ പുത്രനായ അങ്ങയെ ഞങ്ങളുടെ കർത്താവും ദൈവവുമായി ഞങ്ങൾ ഏറ്റുപറഞ്ഞ് ആരാധിക്കുന്നു. അനുഗ്രഹദായകനായ ഉണ്ണീശോയെ അങ്ങേ ദിവ്യചനീയും വിശുദ്ധ ഔസേപ്പും ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ അവിടത്തെ ആരാധിച്ചു കൊണ്ടിരുന്നപ്പോൾ അവരുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞ സ്നേഹവും സമാധാനവും ഞങ്ങളിലും എല്ലാ മനുഷ്യരിലും നിറയ്ക്കുവാൻ കനിയണമേ. ആമേൻ. അർത്ഥനകൾ. നമ്മുടെ സകലവിധ ആവശ്യങ്ങൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പായ്ക്കും ഞങ്ങളുടെ മെത്രാന്മാർക്കും വൈദികർക്കും ഞങ്ങളുടെ രാജ്യത്തിലെല്ലാ നേതാക്കന്മാർക്കും ജനങ്ങൾക്കും വിജ്ഞാനവും വിവേകവും നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങ് സകല ജനതകൾക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷയും
വെളിപാടിൻ്റെ പ്രകാശവുമാണ്. അങ്ങയെ കണ്ട് ആനന്ദ നിർവൃതി അടഞ്ഞ ശിമിയോനെയും അന്നയെയും പോലെ അങ്ങയുടെ ദർശനത്താൽ ഞങ്ങളെയും ആനന്ദപൂരിതമാക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങയെ ദർശിക്കുവാനെത്തിയ രാജാക്കന്മാർ തങ്ങളുടെ നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് മീറയും പൊന്നും കുന്തിരിക്കവും കാണിക്കുകയായി നൽകിയതുപോലെ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് ഞങ്ങൾക്കുള്ളവയെല്ലാം അങ്ങയുടെ തൃപ്പാദങ്ങൾ സമർപ്പിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരുന്ന ഈശോയെ നിരന്തരം സ്വർഗപിതാവിൻ്റെ ഇഷ്ടം അന്വേഷിക്കുവാനും അത് ഞങ്ങളുടെ ജീവിതത്തിൽ നിർവഹിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും ശക്തരാക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. വിശ്വാസപൂർവ്വം അങ്ങയെ സമീപിച്ച് എല്ലാവരെയും സുഖപ്പെടുത്തി ആശ്വസിപ്പിച്ച ഈശോയെ ഞങ്ങളുടെ മാനസികവും ശാരീരികവും ആത്മീയവുമായ എല്ലാ രോഗങ്ങളിലും ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ ഉപേക്ഷിച്ച് വിശ്വാസം, സ്നേഹം, പ്രത്യാശ എന്നീ ദൈവിക സുഹൃതങ്ങളിൽ വളർന്ന സത്പ്രവർത്തികൾ നിറഞ്ഞ ഒരു ജീവിതത്തിലൂടെ അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്ന ഈശോയെ ഞങ്ങൾക്ക് പഠനത്തിൽ വിജയവും വിജ്ഞാനത്തിലും വിവേകത്തിലും വളർച്ചയെ നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുകയും അവരെ പോലെയുള്ളവർക്കാണ് സ്വർഗരാജ്യം എന്നരുളി ചെയ്ത ഈശോയെ ശിശു സഹജമായ നിഷ്കളങ്കതയും വിനയവും ദൈവാശ്രയ ബോധവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന യുവതി യുവാക്കന്മാർക്ക് പരിശുദ്ധാരൂപിയുടെ സഹായത്താൽ തങ്ങളുടെ ജീവിതാന്തസ് തിരഞ്ഞെടുക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അല്പസമയം മൗനമായി നിന്നുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ പ്രാർത്ഥനകൾ, അതുപോലെ തന്നെ എല്ലാ രോഗികൾക്ക് വേണ്ടിയും എല്ലാ പ്രായം ചെന്ന വ്യക്തികൾക്ക് വേണ്ടിയും നമുക്ക് മൗനമായി പ്രാർത്ഥിക്കാം. കൃതജ്ഞതാർപ്പണം. മാമോദിസ വഴി ഞങ്ങളെ ദൈവമക്കളാക്കുകയും വിശുദ്ധ കുർബാനയും ദൈവവചനവും മറ്റു കുദാശകളും വഴി സത്യത്തിലും അരൂപിയിലും അങ്ങേ ആരാധിക്കുന്നവരുടെ സമൂഹമായി ഞങ്ങളെ വളർത്തുകയും ചെയ്യുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നു. ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ. നസ്രത്തിലെ തിരുക്കുടുംബം പോലെ സമാധാനവും സന്തോഷവും സ്നേഹവും നിറഞ്ഞ കുടുംബങ്ങളെയും മാതാപിതാക്കളെയും ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ. ഞങ്ങൾക്ക് പഠിക്കുന്നതിന് ആവശ്യമായ ഏകാഗ്രതയും സമാധാനവും ഓർമ്മശക്തിയും നൽകുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ. നീതിയും സ്നേഹവും സമാധാനവും നിറഞ്ഞൊരു പുതിയ മാനവലോകത്തിന് വേണ്ടി തീഷ്ണതയോടെ പ്രവർത്തിക്കുകയും അങ്ങയുടെ സന്ദേശം ലോകത്തിന് മുന്നിൽ ധൈര്യപൂർവ്വം നൽകുകയും ചെയ്യുന്ന പ്രേക്ഷിതരായ യുവാക്കന്മാരെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ. അല്പസമയം മൗനമായി നിന്നുകൊണ്ട് നമുക്ക് ലഭിച്ച എല്ലാ ഉപകാരങ്ങൾക്കും വേണ്ടി ഉണ്ണീശോയ്ക്ക് നമുക്ക് നന്ദി അർപ്പിക്കാം. അനുഗ്രഹ പ്രാർത്ഥന. ശിശുക്കളുടെ സ്നേഹിതനായ ഉണ്ണീശോയെ ലോകമെങ്ങുമുള്ള എല്ലാ ശിശുക്കളെയും അനുഗ്രഹിക്കണമേ. യുവജനങ്ങളെ പരിപാലിക്കണമേ. വൃദ്ധരെ സംരക്ഷിക്കണമേ. എല്ലാ ക്ലേശങ്ങളും നൈരാശ്യങ്ങളും ദുർഭാഗ്യങ്ങളും അകറ്റണമേ. മുറിവേറ്റ മനസ്സുകളെ ആശ്വസിപ്പിക്കുകയും കഠിന ഹൃദയർക്ക് മാനസാന്തരം നൽകുകയും ചെയ്യണമേ. അങ്ങേ പരിശുദ്ധാത്മാവിന്റെ നിറവ് നൽകി വരദാന ഫലങ്ങളാൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. അങ്ങയുടെ അനുകമ്പയാൽ അങ്ങയുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഉണ്ണീശോയെ ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെ ആക്കണമേ. അങ്ങയുടെ സഹായം തേടി വരുന്ന ഞങ്ങളുടെ അപേക്ഷകൾ സ്വീകരിച്ച അങ്ങയുടെ തിരുവുള്ളത്തിനൊത്തവണ്ണം അനുഗ്രഹിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. അനുദിന ജീവിതത്തിൽ നിങ്ങളെ നയിക്കുവാനും സംരക്ഷിക്കുവാനും ആശ്വസിപ്പിക്കുവാനും ഉണ്ണീശോ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവാം സകലേശാ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ. ദൈവാത്മാവാം സകലേശാ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ ദിവ്യാനുഗ്രഹമേകണമേ. അത്ഭുത പ്രവർത്തകനുണ്ണീശോ, അനുഗ്രഹദായകനുണ്ണീശോ, സുതരുടെ യാചന കേൾക്കണമേ. ദിവ്യാനുഗ്രഹമേകണമേ. നരനായി തീർന്നവനുണ്ണീശോ, സ്നേഹത്തിൽ ബലിയായവനേ. പരസ്നേഹത്തിൽ വളരാനായി ദിവ്യാനുഗ്രഹമേകണമേ. സത്യത്തിൽ പൊന്തീപത്താൽ ശാശ്വതമാ പ്രഭയേകണമേ. കൂരിരുളാകെ അകറ്റിടുവാൻ ദിവ്യാനുഗ്രഹമേകണമേ. മഹിയോളം ചെറുതായവനാ മഹിമ നിറഞ്ഞോരുണ്ണീശോ, എളിമയിൽ ഞങ്ങൾ വളരാനായി ദിവ്യാനുഗ്രഹമേകണമേ. ദുർബലരാമീ മാനവരിൽ കുറവായി പോയൊരു വിശ്വാസം ദാസരിലെന്നും നിറയാനായി ദിവ്യാനുഗ്രഹമേകണമേ. അന്ധതയായ വിവേകത്താൽ മനുഷ്യരിൽ നിറയും പാപങ്ങൾ തിരുരക്തത്താൽ കഴുകണമേ. ദിവ്യാനുഗ്രഹമേകണമേ. അന്ത്യദിനത്തിൽ വിധിനാളിൽ കൃപയുടെ വാതിലടയ്ക്കരുതേ. നീതി നിറഞ്ഞോരുണ്ണീശോ, ദിവ്യാനുഗ്രഹമേകണമേ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങൾ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.